ഹായ്, വെൽക്കം ബാക്ക് ടു ചിരാസ് വ്ളോഗ്സ്. ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര പോവുകയാണ്. വീട്ടിൽ ബ്രദേഴ്സിനൊക്കെ കൂടെ കൂട്ടിയിട്ട് നിലമ്പൂർ റെയിൻ ഫോറസ്റ്റ് വരെ ഒന്ന് പോവുകയാണ്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നല്ല മഴയുണ്ടെന്ന്. അങ്ങനെ നമ്മൾ നെടുങ്കഴി എത്തി. ഇത് പാണ്ടിക്കാട് നിന്ന് പോരുമ്പോൾ വാണിയമ്പലം വഴിയാണ് പോകുന്നത്. നിലമ്പൂർ എത്തണ്ട. ഇത് നെടുങ്കയം റെയിൻ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അവിടെ ഇറങ്ങി കാക്കു ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് യാത്ര തുടങ്ങി. ഒരാൾക്ക് 20 രൂപയോ എന്ന് തോന്നുന്നു, 80 രൂപ വാഹനത്തിനും. അപ്പോൾ കാട്ടിലൂടെയുള്ള യാത്രയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ ഓരോന്ന് കാണാം. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു പോന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അങ്ങോട്ട് നോക്കൂ, ഒരു ആനനെ കണ്ടോ? അപ്പോൾ ഒരു ഒറ്റ ആന ഉണ്ടായിരുന്നു താഴത്ത്. നമുക്ക് വല്ലാതെ അടുത്ത് പോകാനൊന്നും പറ്റാത്തതുകൊണ്ട് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയില്ല. ഒരു വലിയ ആനയായിരുന്നു, ഒരു ഒറ്റക്കമ്പുള്ള വലിയൊരു ആന താഴത്തുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ കാഴ്ചയൊക്കെ കാണാൻ പറ്റി. അതവിടെ മരങ്ങൾ വീഴ്ത്തെടുത്തിട്ടും അങ്ങനെ നല്ല കളിയിലായിരുന്നു. അപ്പോൾ ആനയൊക്കെ കണ്ട് പിന്നെയും നമ്മളിങ്ങനെ തുറന്നു. അങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു നല്ല സ്ഥലം കണ്ട്, ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ അവിടെ നമ്മൾ വണ്ടി നിർത്തി. കുറച്ച് നേരം കാക്കുവിന് കുറച്ച് ഫോൺ കോളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടും അവിടെ കുറച്ച് നേരം നിർത്തി. ഇവിടുത്തെ സീനറി എന്ന് പറഞ്ഞാൽ ചുറ്റും മരങ്ങളല്ലേ, വലിയ കാട്. ഈ ഫോറസ്റ്റ് എന്തൊരു കാടാണെന്ന് പറയുന്ന പോലെ ഭയങ്കര വലിയ കാടാണ് കേട്ടോ. ചീവീടിൻ്റെ സൗണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു കിടു ആംബിയർ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്. കാട്ടിലൂടെ ഒക്കെ പോകാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ല ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം.
ഒരു സമാധാനപരമായിട്ട് നമുക്കിരിക്കാനും അങ്ങനെ നല്ല കിളികളുടെ സൗണ്ടും ചീവീടിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് കുറച്ചും കൂടെ പോയാൽ അവിടെ ഒരു ഒരു സായിപ്പിൻ്റെ ശവകുടീരമൊക്കെ ഉണ്ട്. അതുവരെയാണ് അതിൻ്റെ എൻഡിങ് പോണത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർക്കും പ്രവേശനമില്ല. അപ്പം നമ്മൾ അവിടേക്കാണ് ഈ പോകുന്നത്. അപ്പോൾ അവിടേക്ക് വണ്ടി നിർത്തിയിട്ട് കുറച്ച് ദൂരം നടക്കണം. കുറച്ച് ദൂരം നടന്നാൽ മതി. അതുവരെയൊക്കെ വണ്ടി വരും. വണ്ടി അവിടെ നിർത്തിയിട്ട് നമ്മൾ കുറച്ച് ദൂരം നടന്നു ഇങ്ങനെ പോകുന്നൊരു പാലം കഴിഞ്ഞിട്ട് വേണം അപ്പുറത്തെത്താൻ. പാലം നല്ല വെള്ളം ഉണ്ടായിരുന്നു അത്യാവശ്യം. ഇന്നലെ രാത്രിയും അങ്ങനെ 2-3 ദിവസമായിട്ട് നല്ല മഴ ഉള്ളതുകൊണ്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഈ വെള്ളം ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങാനൊക്കെ ഉള്ള പെർമിഷൻ ഉണ്ട്. വെള്ളം കുറവുള്ള സമയത്ത് അവിടെ ഇറങ്ങാനുള്ളൊക്കെ പെർമിഷൻ ഉണ്ട്. ഇപ്പോൾ നല്ല വെള്ളം കൂടിയ സമയമായതുകൊണ്ട് നമുക്ക് അതിനൊന്നും പറ്റിയില്ല. നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നല്ല കുത്തിയൊലിച്ച് നല്ല വെള്ളം വരുന്നുണ്ടായിരുന്നു. നല്ല കാണാൻ നല്ല സ്ഥലം. നമുക്ക് ഒരു സമാധാനപരമായിട്ട് വീക്ഷിക്കാനൊക്കെ പറ്റിയ നല്ല ഒച്ചയും ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി സ്ഥലമാണിത്. ഇങ്ങനെ കാട്ടിലൂടെ കുറച്ച് ദൂരം നടന്നാലാണ് ആ സായിപ്പിൻ്റെ ശവകുടീരം എത്തുന്നത്. അദ്ദേഹം പണ്ട് ഫോറസ്റ്റ് ഓഫീസറായിരുന്ന ഒരാളാണ്. അയാളുടെ ഒരു ശവകുടീരം ഈ കാടിൻ്റെ ഒത്ത നടുക്കായിട്ടുണ്ട്. ഒത്ത നടുക്കൊന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ അപ്പുറത്തൊക്കെ വലിയ കാടാണ്. പക്ഷെ അവിടേക്കൊന്നും നമുക്ക് പ്രവേശനമില്ല. ഇതുവരെ ഉള്ളൂ നമുക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ എൻഡിലായിട്ട് ഇയാളുടെ ഒരു ശവക്കല്ലറയുണ്ട്. അപ്പോൾ അയാൾ ആരാണ് എന്താണെന്നൊക്കെ കല്ലറയിൽ എഴുതിയിട്ടുണ്ട്. ഫോറസ്റ്റ് എഞ്ചിനീയർ ആയിരുന്നു അയാൾ. 1938 അന്ന് മരണപ്പെട്ടത്. അപ്പോൾ അയാളുടെ ഒരു കല്ലറ ഇവിടെ ഉണ്ട്. ഇതിനപ്പുറത്തൊക്കെ ആയിട്ട് ആദിവാസി ഊരുകളാണ്. ഒരു ട്രൈബൽ സ്കൂളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ട്രൈബൽ ഏരിയയാണ്. അവിടേക്കൊന്നും നമുക്ക് പ്രവേശനമല്ല. കുറച്ച് ദൂരം ഞങ്ങളിങ്ങനെ പോയി. അവിടെ ഒരു ആനപ്പന്തി ഉണ്ട്. പക്ഷേ ആനപ്പന്തിയിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അതുവരെ ഒന്നും പോയില്ല, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ റോഡ് കുറച്ച് ദൂരം പോകുന്നുണ്ട്. ഈ റോഡ് പോകുന്നതിന് ട്രൈബൽ സ്കൂള് അതുപോലെ വീടുകളൊക്കെ ഉണ്ട്. ഒരുപാട് ആദിവാസി വീടുകളുണ്ട് ഇവിടെ. അപ്പോൾ അതുവരെയാണ് ഇത് പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ അതുവരെ ഒന്ന് നടന്ന് നോക്കി. അങ്ങനത്തെ ഇതിൽ പോണതാണ്. അവിടെ ഒന്ന് പോയല്ല ശരിക്കും. അവിടുന്ന് നമ്മൾ തിരിച്ചു പോന്നു. കുറച്ച് പോന്നിട്ട് കാടിന് കുറച്ച് ഉള്ളിലായിട്ട് നമ്മൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തു. അതിനു ഫുഡ് കൊടുക്കുകയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അവിടുന്ന് അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടു. അപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, കിടുവാണ്, സൂപ്പറാണ്. നല്ല ഒരു എന്താ പറയുക, നമുക്ക് കൂളായിട്ട് ഇരിക്കാൻ പറ്റിയ, മഴയൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കാടും മലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ്. തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും നമ്മൾ കാടിനുള്ളിൽ കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. ആർക്കും അത് വേണ്ടായിരുന്നു തോന്നില്ല. കാരണം അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. കാടും മലയും കിളികളുടെ സൗണ്ടും ചീവീടിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട് നമുക്കൊരു കിടു ഫീല് തരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് വീണ്ടും നമ്മൾ തിരിച്ചു
ഗൂഗിളിൽ നോക്കി മാപ്പ് ഇട്ടിട്ടാണ് പോന്നിരുന്നത്. ഗൂഗിൾ കുറേ വഴി തെറ്റിച്ച് കുറേ കറങ്ങി തിരിഞ്ഞ് ഇതിലേക്ക് പോയി കുറേ ചുറ്റി തിരിഞ്ഞിട്ടാണ് ഞങ്ങൾ റോട്ടിലെത്തിയത്. ഐനൂസൊക്കെ നല്ല ഉറക്കമായിരുന്നു, അവന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് തിരിച്ചു പോന്നപ്പോൾ ഫുള്ള് ഉറക്കമായിരുന്നു, ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.